പ്രിയമുള്ള കൂട്ടുകാരെ, 2021 ഒക്ടോബർ മാസം 16-17 തീയതികളിലുണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ ഞങ്ങളുടെ നാട്ടിലെ കോമളം പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് പൂർണ്ണമായും തകർന്നിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കല്ലുപ്പാറ പഞ്ചായത്തിനെയും പുറമറ്റം പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന കോമളം പാലമായിരുന്നത്. ഈ പ്രകൃതി ദുരന്തത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത് ഈ പാലത്തിൻ്റെ അപ്രോച്ച് റോഡാണ്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫലമായി കോമളത്തു നിന്നും വെണ്ണിക്കുളത്തു നിന്നും തിരുവല്ലായ്ക്ക് എളുപ്പ വഴിയുണ്ടായിരുന്ന ഒരു വഴിയാണ് നമ്മൾക്ക് നഷ്ടമായിരിക്കുന്നത്. വെണ്ണിക്കുളത്തു നിന്നും കോമളത്തു നിന്നും കല്ലുപ്പാറയ്ക്ക് പോകുവാനും ഇനി ഏകദേശം ഒരു 5 കിലോമീറ്ററെങ്കിലും ചുറ്റി വന്നാൽ മാത്രമേ യഥാർത്ഥ സ്ഥാനത്ത് എത്താൻ പറ്റുകയുള്ളൂ.